കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള ഈ പഴംപൊരി തിരുവനന്തപുരത്ത് ഏഷ്യൻ ബേക്കറിയിലാണ് ആദ്യം കണ്ടിന്. കണ്ടപ്പോൾ തന്നെ വാങ്ങിച്ച് തിന്ന് നോക്കി. അയ്യോ, കാണുന്ന പോലെ തന്നെ ടേസ്റ്റും അടിപൊളിയായിനും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ? അതിനായിട്ട് 1 കപ്പ് മൈദപ്പൊടിയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ 1 ടേബിൾ സ്പൂണോളം എള്ള്, അതാണ് പ്രധാന സാധനം. അതും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം ഇളക്കി ബാറ്ററാക്കുക. എന്നിട്ട് അരിപ്പൊടി 1/4 കപ്പോളം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് പഴം മുറിച്ചത് ഇതിൻ്റെ അകത്തേക്ക് മുക്കി പെരക്കി എടുത്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. തിരിച്ചും മറിച്ചും സാധാരണ പഴംപൊരി പൊരിക്കുന്ന പോലെ പൊരിച്ചെടുത്താൽ നമ്മളുടെ സുന്ദരിക്കുട്ടിയായ പഴംപൊരി റെഡിയായി. ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് എന്തായാലും ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.